ഹായ് നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുഖക്കുരു അതുപോലെ കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ നമുക്ക് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന 2 ഹോം റെമഡികളാണ് ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചില പേർക്ക് 1-2 മൂക്കുരു മാത്രമേ കാണത്തുള്ളൂ. അവർക്കായിരുന്നാലും ഈ എല്ലാ മുഖം മുഴുവനും വലിയ കുരുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവർക്കായിരുന്നാലും നമുക്ക് പെട്ടെന്ന് പരീക്ഷിച്ച് റിസൾട്ട് കിട്ടാവുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. കൂടുതലായിട്ട് ഈ ഓയിലി സ്കിൻകാർക്കാണ് കൂടുതലായിട്ട് മൂക്കുരു കാണുന്നത്. ഡ്രൈ സ്കിന്നുകാർക്ക് മൂക്കുരു വരും, എന്നാലും അവരെങ്കിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഓയിലി സ്കിൻകാർക്കാണ്. ഇനി എന്താണ് ആ ഹോം റെമഡി എന്ന് നോക്കാം. അതിന് വേണ്ടത് ഈ ചെറിയ ജീരകമാണ്. വലിയ ജീരകമല്ല, ചെറിയ ജീരകം കുറച്ച് നമുക്ക് മുഖത്ത് ഇടാൻ കണക്കിന് ആവശ്യമായിട്ടുള്ളത് എടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ വെച്ച് ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് പാലൂടെ ആഡ് ചെയ്ത് ഈ മുഖക്കുരുള്ള ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഇനി പാലിന് പകരമായിട്ട് നമുക്ക് തക്കാളി നീരോ തൈരോ ഇതിലേത് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിപ്പോൾ തുടർച്ചയായിട്ട് ഒരാഴ്ചയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പം നല്ലൊരു മാറ്റം കാണാൻ പറ്റും. ഇനി അടുത്തൊരു ഹോം റെമഡിയാണ് നമ്മുടെ പേരയില നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഈ പേരയിലയിലേക്ക് കസ്തൂരി മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ പൊടി, അല്ലെങ്കിൽ പച്ചയായിട്ടുള്ളതാണെങ്കിൽ പേരയിലയുടെ കൂടെ തന്നെ ഇതും കൂടെ ഇട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ എടുത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി തേനും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ച് എടുക്കുക. ഈ കുഴമ്പ് രൂപത്തിലാക്കി ഈ മൂക്കുരുള്ള ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇതും തുടർച്ചയായിട്ട് ഒരാഴ്ചയെങ്കിലും ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. മൂക്കുരു പെട്ടെന്ന് മാറിക്കിട്ടും. ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കാണാം. താങ്ക് യു.